ലോക പ്രശസ്തമായ പാതിരാമണൽ ദ്വീപാണ്. ആ ദ്വീപിൻ്റെ ഏറ്റവും മുൻഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലാണ് ഈ 50 ഏക്കറോളം വരുന്ന വേമ്പരാട് കായലിൽ നടുവിലുള്ള 50 ഏക്കറോളം വരുന്ന ദ്വീപ്. പ്രകൃതി രമണീയമായ പാതിരാമണൽ ദ്വീപിലേക്കാണ് നമ്മൾ എത്തുന്നത്. കാഴ്ചകൾ കാണാം. ഇപ്പോൾ സഞ്ചാരികളുടെ തിരക്ക് ഇവിടെ വർദ്ധിച്ചിരിക്കുന്നു. കോവിഡിൻ്റെ നിയന്ത്രണങ്ങൾ പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ അകന്നു തുടങ്ങി നാടിൻ്റെ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള സഞ്ചാരികൾ ഇങ്ങോട്ട് എത്തിത്തുടങ്ങിയിരിക്കുന്നു. നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ്, നിരവധി കുടുംബങ്ങളാണ് ഈ പാതിരാമണൽ ദ്വീപിലെ മനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നത്. എന്താ പറയണത്? എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ഞാൻ ആലപ്പുഴ ഇപ്പോൾ ജോലിയുടെ ആവശ്യത്തിന് സ്റ്റേ ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. കൊള്ളാം. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഈ കടകളൊക്കെ നിർത്തിയതും ഇല്ലാതായത് വലിയൊരു അടിയായിപ്പോയി. അത് കയറി കഴിഞ്ഞാൽ വെള്ളമൊന്നും വാങ്ങാതെ പ്രിപ്പയറായിട്ട് വന്ന് തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്. ഉടനെ തന്നെ പറയാമുണ്ട്, ഒത്തിരി നല്ല, എന്നാലും കുറച്ച് പറയാമുള്ളൂ. ഒന്നുമില്ലെങ്കിലും വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും അകത്തൊരു ചെറിയൊരു കടയോ വെള്ളം കുടിക്കാനുള്ള ഒരു സെറ്റപ്പിംഗ് ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ ഇല്ലാത്ത ബുദ്ധിമുട്ടാണ്. നൈസ് നൈസ് പ്ലേസ്. സൂപ്പർ സൂപ്പർ നൈസ് പ്ലേസ്. സൂപ്പർ ബ്രോ, സൂപ്പർ ബ്രോ. കപ്പിൾസ് ആർ കമ്മിങ് ആൻ നൈസ് പ്ലേസ്. നൈസ് പ്ലേസ്, വെരി നൈസ് പ്ലേസ്. அந்த நம்ம தமிழ்நாட்டில இருந்து வந்திருக்கோம். நம்ம இந்த ஒரு ஏரியால நல்ல ஒரு உள்ள போயிடு இட பார்க்கலாம். நல்லா பார்க்கறது நல்லா நிறைய இடம் இருக்கு. ஜாலியா பசங்க என்ஜாய் பண்றதுக்கு, ஜாலியா போட்டோ பிடிக்கிறதுக்கு நிறைய இடம் இருக்கு. உள்ள நல்லா இருக்கு. ஐயோ அடிபொளியா. எത്ര மணிக்கு வந்தோம்? ഞങ്ങൾ இப்போ 1/2 മണിക്കൂർ ആയല്ല അങ്ങോട്ട്. മനോഹരമാണോ? മനോഹരമാണ്. വളരെ നന്നായിരിക്കുന്നു. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഓക്കെ. ഓ ഇല്ല, വലിയ കുഴപ്പമില്ല കേട്ടോ. മനോഹരമാണ്. കുറച്ചുകൂടെ വൃത്തിയാക്കിയ വളരെ മനോഹരമായിരുന്നു. അതെ, ഇപ്പോഴത്തെ സ്ഥിതിയിലേ ഇത്രയൊക്കെ ചെയ്തില്ലേ, അത് കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ വരും. തീർച്ചയായിട്ടും മനോഹരമാണ്. ഓക്കെ, അതിഗംഭീരമായിട്ടുണ്ട്. നല്ല ആ കാണാൻ ആസ്വദിക്കാനും ഒക്കെ ഉള്ള നല്ല അതിമനോഹരം. പക്ഷേ കുറച്ചുകൂടെ ഒക്കെ ഡെവലപ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഗംഭീരമായിരിക്കും. കാരണം ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു വെള്ളം പോലും കുടിക്കാനുള്ള ഒരു സൗകര്യമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പോരാട്ടം. പല നാളുകൊണ്ട് ഇത് പാതിരാമണപ്പുറം കാണണമെന്നൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. കുടുംബമായിട്ടാണ് എത്തിയത്? 16 പേര് കുടുംബമായിട്ടാണ്. എങ്ങനെയുണ്ട് അഭിപ്രായം? നല്ലതാണ്. പക്ഷേ അങ്ങ് വരെ നടക്കാൻ ഈ അമ്മയ്ക്കരിച്ചിട്ട് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞങ്ങൾ പകുതി വരെ പോയുള്ളൂ. പക്ഷേ കൊള്ളാം. പ്രകൃതി രമണീയം എന്ന് പറയുന്നത് അന്നോർത്തമാണോ? ഉണ്ട്, നല്ലതായിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അമ്മയ്ക്ക് അമ്മയുടെ അനുഭവം എന്താണ്? എല്ലാം കൊള്ളാം, കാണാനെല്ലാം രസമുണ്ട്. പക്ഷേ ഇത്രയും ദൂരം നടക്കാൻ വയ്യ. നല്ല ഇഷ്ടപ്പെട്ട സ്ഥലമാണ്, വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പക്ഷെ അത് വേണ്ട രീതിയിൽ അത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പോരായ്മയാണ്. ശ്രദ്ധയിൽ ഒരു ധാരാളം പോരായ്മ, ഇത് ഞാൻ പറഞ്ഞില്ലേ, പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ധാരാളം സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. ഈ ദൃശ്യ ഭംഗിയും അല്ലെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനുള്ള ഒരു അവസരം. അത് മാത്രമല്ല, ഒരു ഐലൻഡ് ആണല്ലോ ഇത്, ഐലൻഡ് ആണ്. അപ്പോൾ അത് കൂടുതൽ ഡെവലപ്പ് ചെയ്ത് കൂടുതൽ ആളുകൾക്ക് അട്രാക്റ്റീവായിട്ട് കുറച്ച് ഇരിക്കാനും സന്തോഷിച്ച് സമയം ചിലവഴിക്കാനും ഒക്കെ ഉള്ള ഒരു സംവിധാനം ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ജൈവ വൈവിധ്യമാർന്ന ഒരു പ്രദേശമാണ് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലെ ഈ പാതിരാമണൽ ദ്വീപ്. 50 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന ഈ ഭൂപ്രദേശം വലിയ ഒരു വിനോദസഞ്ചാര മേഖലയ്ക്ക് സാധ്യതയുള്ളതാണ്. എന്നാൽ അധികാരികൾ ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ല. മലയാളികൾ ഉൾപ്പെടെ രാജ്യത്തിൻ്റെയും രാജ്യത്തിന് വെളിയിലുമുള്ളവരുടെയും നിരവധിയായ വിനോദസഞ്ചാരികൾ ഇവിടെ ദൈനംദിനം എത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ അഭിപ്രായങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത്. ഏതാണെങ്കിലും വലിയ വിനോദസഞ്ചാര സാധ്യതയുള്ള ഈ പ്രദേശം ഉപയോഗപ്പെടുത്തണമെന്ന ആവശ്യവും വിനോദസഞ്ചാരികൾ പങ്കുവയ്ക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് വിനോദസഞ്ചാരികളും പ്രദേശവാസികളും. ന്യൂസ് ടൈം, ബിൻ മീഡിയ, ചേർത്തല.